ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾ ചോദിച്ചൊരു സംശയമാണ് കോക്ടെയിലിനെയും അതുപോലെ തന്നെ കുണൂറിനെയും ഒരുമിച്ചിടാൻ പറ്റുമോ? പറ്റും, ഉറപ്പായിട്ടും ഇടാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ചെറിയ കൂടുകളിലാണെങ്കിൽ ഇവർ നല്ല രീതിക്ക് ഫൈറ്റ് ചെയ്യും, ബ്രീഡിങ്ങും കറക്റ്റായിട്ട് നടക്കാതെ വരും. അതുപോലെ തന്നെ ഫുഡ് കൊടുക്കുന്ന സമയത്തും ഇവർ നല്ല രീതിക്ക് ഫൈറ്റ് ചെയ്യും. അതുകൊണ്ട് അത്യാവശ്യം വലുപ്പമുള്ള കൂടുകളിൽ നിങ്ങൾ ഈ രണ്ട് ബേഡ്സിനെ ഇടുവാണെങ്കിൽ വലിയ പ്രശ്നമില്ല. ഈ രണ്ട് ബേഡെന്നല്ല, നമ്മൾ പല ടൈപ്പിലുള്ള ബേഡ്സിനെ എല്ലാം കൂടെ ഒരു കേജിനകത്ത് ഇട്ട് കഴിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഒരേ ടൈപ്പിലുള്ള ബേഡ്സിനെ എല്ലാം ഒറ്റ കേജിനകത്തിട്ടാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്യാവശ്യം വലിപ്പമുള്ള കേജിലിടണമെന്ന്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒന്നെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും. ഇപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.